Hi guys, let's unbox a Michael KORS 3-in-1 bag which I bought from Bethesda Village during the Black Friday sale. ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊണ്ട് മേടിക്കുന്ന ഒരു വൺ ഓഫ് ദ എക്സ്പെൻസീവ് ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ അത് നല്ല സാധനമായിരിക്കണം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ആൻഡ് ഇത് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഓഫീസ് ജോബൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഓഫീസ് യൂസിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ അതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വാനില ഷെയ്ഡാണ് മേടിച്ചത്. അതാണ് എനിക്ക് കൂടുതൽ ചേരുന്നുണ്ടായിരുന്നത്. ആൻഡ് ഇതിൻ്റെ അകത്ത് തന്നെ വേറെ 2 ബാഗ്സും കൂടെ വരും. ഒരു ക്രോസ് ബോഡി ബാഗും പിന്നെ ഒരെണ്ണം വാലറ്റായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ എന്നുണ്ടെങ്കിൽ സ്ലിങ് അറ്റാച്ച് ചെയ്യാനും പറ്റും. ആൻഡ് ഈ വലിയ ബാഗിനും സ്ലിങ് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. വളരെ സ്പേഷ്യസ് ആണ്. ഒരു ലാപ്ടോപ്പൊക്കെ ഈസി ആയിട്ട് ഫിറ്റ് ആവും. So guys, if you really want to gift you something, go grab it.